ഇതെന്താ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒന്നും ഇങ്ങനെ ചിന്തിക്കെടുത്തിട്ടാ. ഇതാണ് ഇൻഫുസൂര്യ. എൻ്റെ ക്ലോസപ്പ് വീഡിയോ ഞാൻ കാണിച്ചത് കണ്ട നിങ്ങൾ. കോടിക്കണക്കിന് സൂക്ഷ്മജീവികളാണുള്ളത് കേട്ടോ. അഥവാ ഈ ആർട്ടീമിയ ഉണ്ടല്ലോ, ഹാച്ച് ചെയ്തുള്ള ആർട്ടീമിയ കഴിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണിത്. ഇത് ഇനിയിപ്പോൾ ആർട്ടീമിയ കഴിക്കുന്നവർക്കും ഇത് കൊടുക്കുക. കാരണം ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഒരു ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണിത്. ഇത് ഇത് കൊടുത്താൽ തന്നെ അത്യാവശ്യം നല്ല ഗ്രോത്ത് വരും. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങൾ, സീബ്രൻ്റെ കുഞ്ഞുങ്ങൾ, അതുപോലെ നമ്മളെ കണ്ണിൽ പോലും കാണാത്ത കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഫുഡാണ്. കാരണം ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. ഒരു ചിലവ് എന്ന് പറഞ്ഞില്ല, നമ്മൾ ചുമ്മാ ഈ വാഴൻ്റെ ഇല മാത്രം മതി. അതുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എന്നിട്ട് അതിന് ഓരോ ക്ലാസ് വീതം ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി. ഇത് പെട്ടെന്നൊന്നും ചത്തു പോകില്ല. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള ഫുഡുകളൊക്കെ വേസ്റ്റ് ആയി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. ഇത് എത്ര കൊടുത്താലും വേസ്റ്റ് ആയിട്ട് ഒരു പ്രശ്നം വരാൻ പോകില്ല. നിങ്ങൾക്ക് നല്ല ഗ്രോത്ത് ആയിരിക്കും. നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത്